ഹായ് ഓൾ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് വീണ്ടും സ്വാഗതം. വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മുടെ ചില വിദ്യാർത്ഥികൾ, നമുക്ക് പരിചയമുള്ള രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചു, സാറേ നവംബർ 21 സ്കൂൾ തുറക്കുന്നു എന്ന് കേട്ടല്ലോ, കുറേ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് സ്കൂൾ തുറക്കുന്നു എന്ന് കേട്ടല്ലോ, ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ എന്തോ വാർത്ത വന്നോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഇന്ന് മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു, ആ വീഡിയോയിൽ സമാനമായ ഒരു കമൻറ്റ് വന്നു, നവംബർ 21 സ്കൂൾ തുറക്കുന്നു എന്ന് കേട്ടല്ലോ സാർ, ശരിയാണോ? അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഈ വാർത്തയുടെ യാഥാർത്ഥ്യമൊന്ന് അന്വേഷിച്ചു. അപ്പോൾ ഇതെവിടെയാണ് മെസ്സേജ് വന്നതെന്നൊക്കെ ഞാനൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാട്സപ്പ് മെസ്സേജിൻ്റെ ഫോർവേഡ് കിട്ടി. അപ്പോൾ ആ മെസ്സേജ് ഞാനിവിടെ ഒന്ന് കാണിക്കാം, നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. അതിൽ പറയുന്നത് നവംബർ 21 സ്കൂൾ തുറക്കും, പൊതു വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു എന്നൊക്കെയാണ്. അതായത് ഒരു കുട്ടികൾ ഒരു സാനിറ്റൈസർ കഴിയണം, തൂവാലയോ അല്ലെങ്കിൽ മാസ്കോ വേണം, ഒരു ബെഞ്ചിൽ രണ്ടാളിരിക്കാൻ പാടുള്ളൂ, സാമൂഹിക അകലം പാലിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് സംശയം, പ്രത്യേകിച്ച് ഇക്കാലത്ത് വാർത്തയാണോ വ്യാജവാർത്തയാണോ എന്ന് കണ്ടുപിടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. കോവിഡ് കാലത്ത് വാർത്തയേക്കാൾ കൂടുതൽ വ്യാജ വാർത്തകളാണ് വരുന്നത്, പ്രത്യേകിച്ച് വാട്സപ്പിൽ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഞാനൊന്ന് ഒന്ന് രണ്ട് ഫോൺ കോളുകളിലൂടെയൊക്കെ ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ അന്വേഷിച്ചപ്പോൾ അങ്ങനൊരു സംഭവമില്ല. കേരള ഗവൺമെൻറ്റോ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പോ അത്തരത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, ഒരു തീരുമാനവും അത്തരത്തിൽ എടുത്തിട്ടില്ല. നവംബർ 21 തുറക്കണമെന്ന കാര്യത്തിൽ തുറക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഗവൺമെൻറ് അക്കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ആ സമയത്താണ് മറ്റൊരു മെസ്സേജ് കൂടി ഞാൻ കാണുന്നത്, വേറൊരു ഫോർവേഡായിട്ട് എനിക്ക് കിട്ടിയതാണ്. ആ മെസ്സേജ് നമ്മൾ നേരത്തെ കണ്ട സെയിം മെസ്സേജാണ്, പക്ഷെ അത് ചെറിയൊരു മാറ്റമുണ്ട്, അതുകൂടി ഞാനിവിടെ കാണിക്കാം. ഇതിൽ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങളാണ് പറഞ്ഞത്, പക്ഷെ അവസാനം ഒരു വരി കൂടിയുണ്ട്, എന്നു പറഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാരെ പറ്റിക്കൂ. അതായത് സ്കൂൾ തുറക്കും, അങ്ങനെയാണ്, സാനിറ്റൈസർ വേണം, മാസ്ക് വേണം, രണ്ടുപേരിയ്ക്കാവൂ എന്നൊക്കെ എഴുതിയ ശേഷം അവസാനം എന്നു പറഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാരെ പറ്റിക്കൂ. അപ്പോഴാണ് സംഭവത്തിന് കിടപ്പ് മനസ്സിലായത്. ഏതോ ഒരു ബിരുദൻ ഉണ്ടാക്കിയ ഒരു മെസ്സേജാണ്, ഇതിൽ ഏത് മെസ്സേജാണ് ആദ്യം ഉണ്ടാക്കിയെന്ന് അറിയില്ല. മിക്കവാറും ഇപ്പം ഞാനീ പറഞ്ഞ മെസ്സേജ് ആയിരിക്കണം, കൂട്ടുകാരെ പറ്റിക്കൂ എന്ന് പറഞ്ഞ മെസ്സേജ് ആയിരിക്കണം, തമാശയ്ക്ക് ഉണ്ടാക്കിയൊരു മെസ്സേജ് ആയിരിക്കണം. ഈ മെസ്സേജ് മറ്റു കുട്ടികളിലെത്തി, അത് മറ്റേതൊരു ബിരുദൻ അവസാനത്തെ സെൻറ്റൻസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഫോർവേഡ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഇത്തരത്തിലൊരു മെസ്സേജ് കൈ കിട്ടിയാൽ ഒന്നും നോക്കാതെ ഫോർവേഡ് ചെയ്യുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. അങ്ങനെ ഇത് പതിയെ പതിയെ എത്തി, ഒരു പക്ഷേ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഇത് കാണുന്ന പലരിലും എത്തും, ഓൾറെഡി എത്തിയിട്ടുണ്ടാവും. എത്താത്ത പലരും ഇതൊക്കെ ഇങ്ങനെ അടുത്ത ദിവസങ്ങളിലൊക്കെ വരും. ഇതേതായാലും ശരിയല്ല, അത്തരത്തിലൊരു തീരുമാനവും വന്നിട്ടില്ല. പിന്നെ സ്കൂൾ തുറക്കുക എന്നൊക്കെ വാട്സപ്പിലൊരു ഫോർവേഡായിട്ട് മാത്രം വരുന്നൊരു വാർത്തയൊന്നുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരിക്കും ചാനലുകളിലെ. അപ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജ് കണ്ടാലും സംശയമൊന്നും അക്കാര്യത്തിൽ വേണ്ട, സ്കൂൾ തുറക്കാനൊന്നും നിലവിൽ തീരുമാനിച്ചിട്ടില്ല. ഇനി ഗവൺമെൻറ് അത് തീരുമാനിക്കുമെന്നറിയില്ല, നിലവിൽ അത്തരമൊരു തീരുമാനം ഇല്ല. ഇത്തരം വാട്സപ്പ് ഫോർവേഡ് മെസ്സേജുകളൊന്നും വീഴാതിരിക്കുക. ചാനലുകൾ നോക്കുക, മാധ്യമങ്ങൾ നോക്കുക, അതിലുണ്ടാവും സ്കൂൾ തുറക്കാൻ തീരുമാനിച്ചാൽ. ഓക്കെ, വീണ്ടും കാണാം. താങ്ക് യു.